ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ രാവിലെ തന്നെ നേപ്പിയറിൽ നിന്ന് പാമോസ്റ്റ് നോർത്തിലോട്ട് വണ്ടി കയറി കേട്ടോ. സിത്താര കൃഷ്ണകുമാറിൻ്റെ പ്രൊജക്ട് മലബാറിക്കസിൻ്റെ പ്രോഗ്രാം ഉണ്ട് ഇന്ന് അവിടെ വൈകുന്നേരം 6:30. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഒരു തിയേറ്ററിലാട്ടോ നടക്കുന്നത്. അങ്ങോട്ടേക്ക് പോയി ടിക്കറ്റൊക്കെ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തായിരുന്നു. ഞാൻ സിത്താരയുടെ വലിയ ഫാനാണ്. സിത്താര മാത്രമല്ല ഉള്ളത്, മഹേഷ് കുഞ്ഞുമോൻ്റെ പ്രോഗ്രാമും കൂടി ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു കേട്ടോ പുള്ളിയുടെ പ്രോഗ്രാം കണ്ടു കഴിഞ്ഞാൽ. എനിക്ക് രസമായിട്ടാണ് പുള്ളി ഓരോ മ്യൂസിക് എല്ലാം ചെയ്യുന്നത്. അതുപോലെ തന്നെ സിത്താരയുടെ പാട്ടും കിഡിലൻ വോയിസ് ആയിരുന്നു കേട്ടോ. കിഡിലൻ ടീമും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. അടിപൊളി പ്രോഗ്രാമായിരുന്നു. വന്നില്ലായിരുന്നെങ്കിൽ വലിയൊരു മിസ്സായി പോയത്. നമുക്ക് ആക്ച്വലി 2 hours യാത്രയുണ്ട് കേട്ടോ നേപ്പിയറിന് താമസിച്ചിട്ട്. അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ അവരുടെ അടുത്ത് പോയിട്ട് ഫോട്ടോസൊക്കെ എടുത്തു. അടിപൊളിയായിരുന്നു, ഹാപ്പിയായി. അങ്ങനെ നമ്മൾ തിരിച്ച് എൽദോസ് ചേട്ടൻ്റെ വീട്ടിലോട്ട് പോകുന്നു. നാളെ നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലോട്ട് പോകും. അപ്പം